മോർണിംഗ്. നമ്മൾ ഇന്നലെ വൈകുന്നേരം ഈ പാർക്കിംഗ് ഏരിയയിലാണ് പാർക്ക് ചെയ്തത് കേട്ടോ. നമ്മൾ ഇന്നലെ ഒരു ബയ്യനെയൊക്കെ പരിചയപ്പെട്ടു. ദാ അപ്പുക്കുട്ടൻ നീക്കിനെയുള്ളൂ കേട്ടോ. ആൾക്ക് ഇന്നലെ ഭയങ്കര തലവേദനയും ഭയങ്കര റോഡ് ഭയങ്കര മോശമായതുകൊണ്ട് ആൾ ഇന്നലെ വയ്യായിരുന്നു, നന്നായി വയ്യായിരുന്നു. നമ്മളുടെ കുട്ടിക്ക് കണ്ണൊക്കെ വേദനിക്കാനും കണ്ണും തലയൊക്കെ നല്ല വേദനയായിരുന്നു കേട്ടോ. ഞാനാണെങ്കി വഴി തെറ്റിച്ചോണ്ടേ ഇരിക്കുക, അതിനെ ബുദ്ധിമുട്ടിച്ച്. അപ്പൊ ഗൈസ്, നമ്മൾ തുറന്നു നോക്കിയപ്പോ ഒരു സുന്ദരിയായ അല്ല സുന്ദരിയല്ല സോറി ഒരു ചെറിയ കുട്ടി വന്നിട്ട് ചായ തന്നിട്ട് പോയിരിക്കുന്നു. ഇതെന്തൊരു അത്ഭുതം, ഇന്നലെ തൊട്ടിട്ട് ഫ്രീ ചായ ആണല്ലോ. തലവേദന എങ്ങനെയുണ്ട്? ചായ കുടിച്ച കുറച്ച് കുറയുമായിരിക്കും. ലേശു ഷാറ് വരുന്നാ പറയുക. ഓ, ഇന്നലെ ഞങ്ങള് മിസോറാം എത്തിയിട്ട് നമ്മുടെ യാത്രയിൽ ഇമ്മാതിരി ഒരു ചുറ്റല്. മിസോറാമില് നമ്മള് വന്ന് കഴിയുമ്പോ എല്ലാവരും വരുമ്പോ നേരത്തെ വരണം കേട്ടോ, രാത്രിക്കാവല്ലേ. യാത്രയായി കഴിഞ്ഞാൽ ഫുള്ള് തിരക്കിൻ്റെ പൂരവും ചെറിയ വഴികളും എല്ലാ സ്ഥലവും ഒരേപോലെ ആയിരിക്കും. ഒരു മലയുടെ മുകളില് ഉള്ള എന്താ പറയാ ഒരു സിറ്റിയാണ് ഐസ്വാള്. ആ മലയുടെ ബോർഡ് ഒന്നും പുറത്തുണ്ടാവില്ലേ, എല്ലാം ഉള്ളിലേക്കുള്ളിക്കാണ്. ഇതൊരു വഴി റോഡ് മാത്രമേ ഉള്ളൂ. നോ പാർക്കിംഗ് ഏരിയ. വണ്ടിയൊക്കെ അവരവര് പാർക്ക് ചെയ്യണത് സൈഡില് വണ്ടി റോഡിലാണ്, അല്ലാതെ പാർക്കിംഗ് ഏരിയ ഒന്നും ഉണ്ടാവില്ല. നമ്മള് ആ വഴി ചോദിക്കുമ്പോ നമുക്ക് ഫ്രീ ആയിട്ട് ചായ ബിസ്ക്കറ്റ് ഒക്കെ തന്ന ആ ഒരു കുട്ടി ഉണ്ടല്ലോ, അവിടെ നിന്ന് കഴിച്ചതാ. അത് കഴിഞ്ഞ് നമ്മൾ കുക്ക് ചെയ്യാന്ന് വിചാരിച്ച് നോക്കിയപ്പോ എവിടെയും വണ്ടി നിർത്താൻ പറ്റില്ല. പോലീസ് ആണെങ്കിലും ഇവിടെ സ്ഥലമില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് പിന്നെ കുക്ക് ചെയ്യാൻ നിവർത്തിയില്ല. ലാസ്റ്റ് നമ്മളൊരു ഫുഡ് ട്രക്കിലേക്ക് പോയി. ഫുഡ് ട്രക്കിൽ പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇന്നലത്തെ മിറാക്കിളുകൾ സംഭവിക്കാൻ തുടങ്ങിയത്. ഫുഡ് ട്രക്കൊക്കെ നമ്മളിപ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. ഫുഡ് ട്രക്ക് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇന്നലെ കിട്ടിയ നമ്മുടെ നല്ലൊരു കിഡിലൻ സ്ഥലത്താണ് ആഗ്രഹിച്ചതിൻ്റെ അപ്പുറമുള്ള ഒരു കിഡിലനായുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ്. എന്തായാലും വയ്യ, ചായ കുടിക്കട്ടെ. ചായയൊക്കെ എത്തിയേക്കണം. അപ്പം നമ്മള് സാറ്റർഡേ ഐസ്വാളിലെ സാറ്റർഡേ മാർക്കറ്റ് കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ബൈയാണ്, ബൈയാണ് നമ്മളെ കൊണ്ടുപോകണത്. അപ്പോൾ സാറ്റർഡേ മാർക്കറ്റിലെ സ്പെഷ്യൽ സാറ്റർഡേ ആണ്. ഇവിടെ കൂടുതലായിട്ട് ഇങ്ങനെ മാർക്കറ്റിങ്ങും ഒക്കെ നടത്തണത് കണ്ടോ. ആഹാ, നമ്മൾ മാർക്കറ്റിലേക്ക് കയറിയതും കണ്ടില്ലേ. ഇത് പോത്താണ്, ബീഫ്. ഇവിടെ ബീഫ് ആൻഡ് പോർക്ക്. ഇവിടെ കപ്പയുണ്ട് കേട്ടോ. ചേമ്പാണ് തോന്നണം. ഇതൊക്കെ നാട്ടില് കിട്ടുന്ന പോലെ തന്നെ. നാട്ടില് കപ്പ, നാട്ടിൽ വന്നു കഴിഞ്ഞ പിന്നെ കപ്പയൊന്നും അധികം കണ്ടിട്ടില്ല. ഇവിടെ എത്തിയിട്ടാണ് കേട്ടോ കപ്പ കാണുന്നത്. ഇത് നമ്മൾ വന്ന റോഡാണ് കേട്ടോ. This is called in Mizoram, we call thing happening to Kotebel. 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 Yeah. Kotebel. Kotebel. It's ഒരു മരത്തിന്റെ പൂക്കള. ബൈ ബൈ ലേറോ. ഹാ പ്ലീസ്. മേടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ ഇതുണ്ടാക്കാൻ. വാഴഞ്ചുണ്ട്. ദേ വാഴഞ്ചുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. വാഴഞ്ചുണ്ട്, വാഴത്തണ്ട്. സൂപ്പർ. ഹലോ. വെളുത്തുള്ളി ഒക്കെ നേരാക്കിട്ടാ കേട്ടോ, കവറില് പാർട്ട് പാർട്ട് ആക്കിട്ട് കവറില് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ അമ്മമാരെല്ലാവരും രാവിലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉള്ള ഏരിയ ആണ്. ഫ്ലവേഴ്സ്, പ്ലാന്റ്സ്, പിന്നെ ഇവിടെ ചിക്കൻ ഉണ്ട്. ആ ഐ ആം വെജിറ്റേറിയൻ. സോ ഐ ഡിഡ്ന്റ് യു ഡോണ്ട് വാണ്ട് ടു ഷൂട്ട്. He will shoot that. അതവിടെ ചിക്കൻ ഒക്കെ ഉണ്ട്. എനിക്ക് അവിടെ പോവാൻ. ഇവിടെയും പട്ടിയിറച്ചി കിട്ടുന്നതാണ് കേട്ടോ പറയുന്നേ. എല്ലാ ഡ്രസ്സിനും 50 രൂപ.
ഇവിടെ വന്ന 50 രൂപയ്ക്ക് നമുക്ക് ഡ്രസ് ഒക്കെ എല്ലാം ഉണ്ട് കേട്ടോ. ടോയ്സ് ഒക്കെ ഉണ്ട് ഇവിടെ 50 രൂപയുള്ളോ. ടോയ്സ് അപ്പൊ ബയ്യ അപ്പൊ ബയ്യ നമുക്ക് പട്ടിയിറച്ചി കാണിച്ചു തരാന്ന് പറഞ്ഞതാണേ. ഇതാണോ അപ്പൊ നമ്മള് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് പട്ടിയിറച്ചി എന്നാ പറയുന്നേ. ഇതാണ് കേട്ടോ ഗായ്സ് പട്ടിയിറച്ചിയാണ്. The most costliest meat. Oh. 600 rupees per kilo. Oh. Patti irachikka. Ah. Most costly. Vela koodiya meat aanu ṭo. 600 rupayana per kg. Patti irachiya. Appa Nagaland lalla. Nammal Mizoramile vannalum patti irachi kaikka. Da avade fruits unde. Ella undu ṭo avade. അപ്പൊ ഇത് കണ്ടില്ലേ സ്മോക്ക്ഡ് പോർക്കാണ് കേട്ടോ. ഇതിനെ നമ്മള് മറ്റേ ചിക്കൻ ഒക്കെ പോലെ തന്നെ പൊരിച്ച് കഴിക്കുക അത്ര തന്നെ. ഇവിടെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷോള ഉണ്ട് കേട്ടോ. ഇത് പോർക്കിന്റെ തോല് കൊണ്ടുണ്ടാക്കിയ സ്നാക്കാണ് കേട്ടോ. നമ്മുടെ മറ്റേ ചോളാപൊരിയൊക്കെ പോലുള്ള അതേ സാധനമാണ്. ഇനിയിപ്പോ അത് കഴിച്ചാൽ മതിയായിരുന്നു, അത് നിങ്ങൾക്ക് മേടിച്ചു കൊടുത്താൽ മതിയായിരുന്നു, എന്നാ നന്നായിട്ടുണ്ടാവുമായിരുന്നു. എന്താണ് ഓ ജ്യൂസ് അവിടെ കുഞ്ഞു കുഞ്ഞു കപ്പിലൊക്കെ നന്നായിട്ട് ഭംഗിയില് കപ്പ് കേക്കും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ജിലേബി വിശദീകരിച്ചത് മതി. കപ്പ് കേക്ക് ഒക്കെ ഞങ്ങൾ നന്നായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്യും. കപ്പ് കേക്കും കേക്ക് മറ്റേ ജിലേബി ഒക്കെ. ഇത് ബനാന ചിപ്സ് ഇല്ല, ചിപ്സ് ഇല്ല എന്നാ പറയണത്. ഇതാണ് കേട്ടോ ഇങ്ങനെ വെജിറ്റബിൾസ്. പിന്നെ സാറ്റർഡേ മാർക്കറ്റ് ആണ് എല്ലാം ഉണ്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് ഉണ്ട് എന്നാണ് പയ്യ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അങ്ങോട്ട് പോണോ ചോദിച്ചു. അപ്പോൾ നമുക്കെന്തായാലും സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് എന്താ സെറ്റപ്പ് എന്ന് പോയി കാണാം. അത് ഡ്രസ്സിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അപ്പം അത് എന്ത് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് ഡ്രസ്സും ഒരു ബന്ധമില്ലല്ലോ. ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോ, പഗ്ഗാണ് സിഗരറ്റൊക്കെ വലിച്ചിട്ട്. അപ്പം നമ്മളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ്, നമ്മളിതുവരെ ഈ സെക്കൻഡ് ഹാൻഡ് കിട്ടുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ ഇവിടെ മാസ്ക് നിർബന്ധമുണ്ട് കേട്ടോ. നമ്മുടെ മേഘാലയയിലും അവിടെയൊക്കെ വന്ന് മാസ്ക് ഒന്നും ഇടാൻ കിടക്കണം. അപ്പം നമ്മുടെ അടുത്ത് മാസ്ക് ഇടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സുകൾ കിട്ടുന്ന പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടികളും പിന്നെ ക്യാമറ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെക്കൻഡ് ഹാൻഡ് വാങ്ങി പറഞ്ഞാലും ഡ്രസ്സുകൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങില്ലല്ലോ. ഇവിടെയുള്ളവർ ഡ്രസ്സുകളും സെക്കൻഡ് ഹാൻഡ് വാങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മാർക്കറ്റാണ് നമ്മുടെ വയ്യ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പം അതെന്തായാലും പോയി നോക്കാം നമുക്ക്. ഇതാണ് ഗൈസ് സെക്കൻഡ് ഹാൻഡ് ഡ്രസ് മാർക്കറ്റ് കേട്ടോ. ഈ കാണുന്നത് ഫുള്ളും വഴിയോര കച്ചവടക്കാരും സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സസ്സാണ് ഇവിടെ. അതും ഇവിടെ നോക്കിക്കേ എന്തൊക്കെയുണ്ട്, ഇന്നറ് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് വാങ്ങാം. സോക്സ് ഉണ്ട്, വലിയ ആൾക്കാരുടെ സോക്സസ്, കുട്ടി കുട്ടി സോക്സസ്, വലിയ ആൾക്കാരുടെ സോക്സസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ മേടിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട് കേട്ടോ ഇവിടെ.
എന്തായാലും ഡ്രസ് ഒന്നും കളയില്ല. അതെ, ഇതൊക്കെ നോക്കിക്കേ, ഇവിടെ ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല കളറായിട്ടുണ്ടല്ലോ അല്ലേ, നല്ല കളർഫുൾ ആയിട്ട് എല്ലാവരും സെക്കൻഡ് ചെയ്യുന്നു. നമ്മളിങ്ങനെ കേൾക്കില്ല, നമ്മൾ പ്രോബബ്ലി ഒരാൾ യൂസ് ചെയ്തതിനും ഒരാൾ യൂസ് ചെയ്യാൻ മടിക്കണ ഒരു കാലഘട്ടത്തിലായിട്ട്. അതവിടെ ഒരു സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ്, ഇന്നോസെൻ്റ് ഒക്കെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് പറയുമ്പോൾ സോളാർ ഫ്രഷ് ആ, ഈ ഷൂസ് ഒക്കെ സെക്കൻഡ്സ് ആണ് കേട്ടോ, ഒക്കെ സെക്കൻഡ് ഹാൻഡ് ആണേ. ഇവിടെ ബോക്സർ എല്ലാം സെക്കൻഡ് ഹാൻഡിന്റെ പൂരമാണ് കേട്ടോ. മേടിച്ചോ അഡിഡാസിന്റെ ടീഷർട്ട് ഒക്കെ മേടിച്ചോ. ഇവിടെ എല്ലാവരും ഇരുന്ന് തെരഞ്ഞ് മേടിക്കണം കേട്ടോ. ഷൂസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ട പക്ഷെ പുതിയതുപോലെ ഉണ്ട്, പക്ഷെ സെക്കൻഡ് ഹാൻഡ് ആണ് കേട്ടോ. വാഷ് ചെയ്തിട്ട് അവര് നേരെ ഒരു സൂക്ഷിച്ചു നോക്കിയ പഴയതുപോലെ ഉണ്ടാവും, പക്ഷെ നല്ലൊരു നീറ്റ് ആക്കിട്ട് അവർ എന്തായാലും വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നോക്കിയ പല പല കളറുകള് എല്ലാം സെറ്റ് ആയിട്ട്. ആന്റി നോക്കിച്ചിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാ സംഭവങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ അവിടെ. അതെ, ഒക്കെ സെക്കൻഡ് ഹാൻഡ് ആണ്, ചിലതൊന്നും കണ്ട തോന്നുകയില്ല. മൊത്തം സെക്കൻഡ് ഹാൻഡിന്റെ ഒരു കൂമ്പാരം തന്നെ കേട്ടോ. പലതും സെക്കൻഡ് ഹാൻഡ് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് സെക്കൻഡ് ഹാൻഡ് കാണുന്നത് കേട്ടോ. അതൊക്കെ നന്നായിട്ടുണ്ട്, മേടിച്ചോ, ഒക്കെ 50 രൂപയുള്ളൂ, മേടിച്ചോ മേടിച്ചോ, ഏത് വേണമെങ്കിൽ മേടിച്ചോ, ഒരു പ്രശ്നമില്ല. ആ, ഇന്ന് ബൊമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും മേടിക്കാം, 50 രൂപയുള്ളു സാധനങ്ങൾക്കൊക്കെ. പിന്നെ വേറെയുള്ളവർ ഉപയോഗിച്ചതുമാണ്, അപ്പോൾ പിന്നെ എന്തായാലും വാങ്ങില്ല. അപ്പം നോക്കി കണ്ട പുതിയതുപോലെ ഉണ്ട് കേട്ടോ ഗൈസ്, പക്ഷെ എല്ലാം സെക്കൻഡ് ഹാൻഡാണ്. ഇതൊക്കെ ഇവിടുത്തെ കണ്ടില്ല, ഒരു ചെറിയ കടകളാണ് കേട്ടോ. അപ്പം ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നോക്കിക്കാൻ ഇംഗ്ലീഷുകാരനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ജീവിതശൈലി മൊത്തം ഇംഗ്ലീഷുകാരൻ്റെ ഒരു സെറ്റപ്പാണേ. ഒരു ടെക്സ്ചർ ഉണ്ട്, കാരണം ഇവിടെ ഉള്ളവരും ഒരു യൂറോപ്യൻ ഒരു കൾച്ചറായിട്ട് പിന്തുടരുന്ന ആൾക്കാരാണ്. അതെ, അവരെ കണ്ടാലും ശരി, നമുക്ക് ശരിക്കും ഫോറിനേഴ്സ് ആണ് തോന്നുന്നുണ്ടോ. സിഗരറ്റ് ഒക്കെ വലിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ കച്ചവടം. അല്ലാതെ നമ്മളുടെ വീട്ടിലാണെങ്കിൽ ഒരു സാരിയെ കൊടുത്ത് നമ്മുടെ ബൊമ്മേനെ പോലെ. അപ്പോ അതേ കണ്ടില്ലേ, ഇത് എവിടെയൊക്കെ നോക്കിക്കേ, ആൾക്കാരെല്ലാവരും മേടിക്കുന്നുണ്ട് കേട്ടോ സെക്കൻഡ് ഹാൻഡ്. ഡ്രസ്സുകൾ ഇവിടെയൊക്കെ നല്ല തിരയുന്നുണ്ട്, പിന്നെ വെറുതെ കളയണ നേരം എന്താണെങ്കിലും കുഴപ്പമില്ലല്ലോ. എല്ലാവരും എന്താ ഇരുന്ന് തിരയാണ്. എല്ലാവരും കണ്ടാൽ നമുക്ക് തോന്നില്ല ഇവരൊക്കെ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് വാങ്ങുമെന്ന്, എല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ സെക്കൻഡ് ഹാൻഡ്. കാരണം അതുകൊണ്ട് എന്താ പറയാനുള്ളത്, ആ സെക്കൻഡ് ഹാൻഡ് വാങ്ങുന്നതിന് എനിക്ക് ഒരു യാതൊരു പാർഷ്യാലിറ്റി ഇല്ല. അപ്പൊ നല്ല ഡ്രസ് കുഴപ്പമില്ല, പൈസ കുറവാണെങ്കിലും മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, അല്ലാതെ സ്പോയിൽ ചെയ്യുക, അയ്യോ ഞാൻ VIP ആണോ, ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ചെയ്തിട്ടുള്ളൂ എന്നില്ലാന്ന് തോന്നണം കേട്ടോ. ഇവിടത്തെ ആൾക്കാരെയും പെരുമാറ്റവും ഓരോരോ ഷോപ്പിൽ നമുക്ക് സാധനം എടുക്കുന്നവരുടെ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. വലിയ വലിയ കാണാനാ ഭയങ്കര, നമ്മളുടെ നാട്ടിലാണെങ്കിൽ ഗെറ്റപ്പും സെറ്റപ്പും ഉണ്ടെങ്കിൽ ആൾക്കാർ വേറെ ചെറിയ കടയിൽ പോകില്ല, അയ്യോ എന്റെ സെറ്റപ്പില് ചെറിയ കടയിൽ പോയാൽ ഡിമാൻഡാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ നോക്കി, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ല നല്ല അടിപൊളിയായിട്ടാണ് നടക്കുന്നത്. ഇവിടുത്തെ ഒരു ശരിക്കൊരു വെസ്റ്റേൺ കൾച്ചർ അല്ലേ, അല്ലെ, ശരിക്കൊരു വെസ്റ്റേൺ കൾച്ചറാണ് കേട്ടോ ഇവിടെ ഉള്ളവർക്ക്. ഇപ്പൊ ഭയങ്കര മനോഹരമായിട്ടുള്ള ഡ്രസ്സിങ് സ്റ്റൈലും ഒക്കെ ആയിട്ടാണ്, ശരിക്കൊരു യൂറോപ്യൻ ടച്ചാണ് ഇവർക്ക്. പക്ഷെ എന്തൊക്കെയാണ് പറഞ്ഞാലും സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സുകൾ മേടിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല വൃത്തിയായിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതൊക്കെ എന്തായാലും അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഡ്രസ് മറ്റുള്ളവർക്ക് വേണ്ട എന്ന് പറയുന്നവര് നാട്ടില് നാട്ടില് കൊറേ പേര് കത്തിച്ചു കളയും, നാട്ടില് കൊറേ പേര് വലിയ വലിയ പണക്കാരെല്ലാം ഡ്രസ്സുകൾ കത്തിച്ചു കളയും. പാവങ്ങൾക്ക് ആർക്കും കൊടുക്കുക പോലും ഉണ്ടാവില്ല, ആവശ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കത്തിച്ചു കളയുന്ന ആൾക്കാർ വരെയുണ്ട്, കൊടുക്കുന്ന ആൾക്കാരുണ്ട്, മാക്സിമം ചിലര് വെറുതെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോ ഈ മാർക്കറ്റിനെ കുറിച്ച് എനിക്കും നല്ലൊരു കാര്യമാണ് തോന്നുന്നത്.
തോന്നുന്നത് എന്താണെങ്കിലും കാരണം മറ്റുള്ളവർ ഉണ്ടാവും അത് പറഞ്ഞ പൈസ നമ്മളെ പോലെ നമ്മളെ പോലെയല്ല നമ്മളെ പോലത്തെ ആൾക്കാർ അതെ നമ്മളെ പോലെ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇത്രയും പൈസക്കൊക്കെ നമ്മളും പറയുകയാണെങ്കിൽ തീർച്ചയായും ഇതൊക്കെ വാങ്ങുമായിരിക്കും പിന്നെ ഇന്നേഴ്സ് ഒക്കെ നമുക്ക് അതാണ് എനിക്കൊരു ഇത് ബാക്കി ഡ്രസ്സൊക്കെ ഓക്കെ ഇപ്പൊ ചില കടകളിൽ തന്നെ ഇതേപോലെ പറ്റി വലിയ വലിയ ആൾക്കാർ ഉപയോഗിച്ച ഡ്രസ്സുകൾ വരുന്നുണ്ടാവും അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടും ഉണ്ടാവും അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതേ കണ്ടില്ലേ നോക്കി ഇതൊന്നും ഒരു കേടില്ലാത്ത സാധനങ്ങൾ ഇപ്പൊ ഒരു വലിയ കംപ്ലൈന്റ് ഒന്നും ഇല്ല പിന്നെ നമുക്ക് അത്യാവശ്യമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് സാധനങ്ങളാണ് ഈ ഇലക്ട്രോണിക് ഐറ്റംസും ചൈനയിൽനിന്നും ബർമയിൽനിന്നും വരുന്ന തിങ്സ് ആണ് കേട്ടോ കണ്ടോ എല്ലാ അതും ഉണ്ട് ഇതിൻ്റെ സംഭവം എനിക്കറിയില്ല ഇതാണ് തോന്നുന്നു ഇത് ടയർ കാറ്റ് നിറയ്ക്കുന്ന സംഭവം ഇത് ഇൻഡക്ഷൻ കുക്കറാണ് പിന്നെ ഇതാ ഹെയർ ഡ്രയർ എമർജൻസി എല്ലാം ഇതാ ലൈറ്റർ ഇതൊക്കെ ചൈന ബർമയിൽ നിന്ന് വരുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് അപ്പം എല്ലാം ഇവിടെ അവൈലബിൾ ആണ് ഇതാ ക്ലിപ്സ് കത്രിക എല്ലാത്തിൻ്റെയും നെയിൽ കട്ട് എല്ലാത്തിൻ്റെയും സെക്ഷൻസും ഇവിടെയുണ്ട് മുളക് ബജ്ജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവിടെ ഒരു അമ്മച്ചി ഇരുന്നിട്ട് ഷാംപു സാഷായി ആയിട്ടൊക്കെ ഇവിടെ വിൽക്കണ കാണാൻ പറ്റും കേട്ടോ പിന്നെ ഇതാ ചെറിയ ചെറിയ ക്യാബേജസും വെജിറ്റബിൾസും ഒക്കെ ഇവിടെ രണ്ട് വശത്തും അറേഞ്ച് ചെയ്തിട്ടുണ്ട് ക്യാബ്സ് ഇവിടെ വന്ന എല്ലാം കിട്ടും നമുക്ക് മാർക്കറ്റിൽ വന്ന വെജിറ്റബിൾസും നോൺ വെജും ഒക്കെ അതെ എല്ലാം വാങ്ങിയിട്ട് പോവുക ഇവിടെ അതേപോലെ ഇതാ ഇവിടെ നിന്ന് ചൈന ബർമയിൽ നിന്ന് വന്ന തിങ്സും ടവൽ ചപ്പൽസ് ഇതാ ട്രാക്ക് സൂട്ട്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ ഈ മാർക്കറ്റിൽ കൂടെ വന്നിട്ട് നമുക്ക് എല്ലാം സെക്കൻഡ് എല്ലാം ചീപ്പ് വിലയ്ക്ക് വാങ്ങിയിട്ട് പോവുക ആ സോക്സസും പട്ടിയിറച്ചിയും കിട്ടും അതും വേണമെങ്കിൽ വാങ്ങാം ണ്ടിയാണോ എന്തോ പറയുന്നുണ്ട് മിസോറാം ദ പീപ്പിൾസ് മോസ്റ്റ്ലി യൂസിംഗ് ലീഫ് ഐറ്റംസ് ഗ്രീൻ ഗ്രീൻ പ്ലാന്റ്സ് നോർമലി വി യൂസ് വി ഹാവ് ദീസ് ബോയിൽ ഹാവ് ഇറ്റ് ബോയിൽഡ് boiled items okay sabji maybe boiled items we have okay ശരിക്കും ഈ മാർക്കറ്റ് കാണുമ്പോഴല്ലേ ഞാൻ കുറച്ചാണ് പുറത്തൊക്കെ ജോലി ചെയ്തുകൊണ്ടാണ് കേട്ടോ ആ അതേ ഒരു സെറ്റപ്പാണ് പുറം അങ്ങനെ പറഞ്ഞ പുറം രാജ്യത്തൊക്കെ ഉള്ള ആ ഒരു സെറ്റപ്പിലുള്ള മാർക്കറ്റ് തന്നെയാണ് കേട്ടോ ഇത് ഇവിടെ കാണാൻ പറ്റുന്നത് അങ്ങനെ പറഞ്ഞാൽ നാട്ടിലത്തെ പോലെയല്ല ഭയങ്കര വ്യത്യസ്തമായിട്ടുണ്ട് എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കിട്ടുന്നുണ്ട് അപ്പം അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് എന്തായാലും ഇവിടെയുള്ള ഈ മാർക്കറ്റ് കേട്ടോ എല്ലാം ഒരു അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഇംഗ്ലീഷുകാരുടെ ഒരു ടച്ചാണത് ഇവിടെ മൊത്തം കേട്ടോ ഇവിടെ ഇല്ലേ മത്തനൊക്കെ നേരാക്കി വൃത്തിയാക്കിയിട്ട് കേട്ടോ കടകളിൽ കൊടുക്കണേ നമ്മളെ നാട്ടിലെ പോലെയല്ല ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കണേ ഇതാ പിന്നെ കണ്ടോ ഇവിടെ ഒച്ച് ജീവനുള്ള ഒച്ചുകളാട്ടോ അത് അനങ്ങള് കണ്ടോ അതോ അനങ്ങള് കണ്ടോ ഇതിങ്ങനെ ഒച്ചല്ലേ പൂത് ഒച്ച തന്നെയാണ് അല്ലേ ഒച്ചല്ലേ പൂത് കക്ക ഇങ്ങനത്തെ രണ്ടായിട്ട് പിളർന്ന സാധനമാണ് ഇത് ഒച്ചിൻ്റെയാണ് നമ്മളിത് വിഷമാണ് പറഞ്ഞിട്ട് തട്ടിയാ പൊള്ളും വെറോടെ അതിനൊക്കെ എറിഞ്ഞിട്ട് ഇതൊക്കെ തട്ടിയിട്ടിട്ട് ഉപ്പിടും ഇവിടെ അതൊന്നും ഇല്ല കേട്ടോ പിന്നെ കണ്ടോ ഇവിടെ ഫുള്ള് ഗ്രീൻ വെജിറ്റബിൾസ് ആണ് നാച്ചുറലാണ് നമ്മളെ നാട്ടിലൊക്കെ ഈ കപ്പ ചേമ്പ് ചേന മത്തൻ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ അല്ല റാഡിഷ് അങ്ങനെയല്ല എല്ലാ കടകളിലും മോസ്റ്റ്ലി അങ്ങനത്തെ ഉണ്ട്
കേട്ടോ. ഇവിടെ എല്ലാവരും ഫുഡ് ബിസിനസ് നടത്തുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ട്, കഴിക്കുന്നുണ്ട്. ഇവിടെ കുറേ സ്നാക്സും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ നാട്ടിലത്തെ പോലെ വച്ചല് കൊണ്ടാട്ടം, ദാ മറ്റേ സോയ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ ചപ്പൽസ് എല്ലാം ഇവിടെ അവൈലബിൾ. അതെന്ത് ശർക്കരയാണോ എന്ന് എന്തൊരു ഡൗട്ട്. മറ്റേ നാട്ടിലൊക്കെ കിട്ടുന്ന സാധനം ഇപ്പൊ നമ്മൾ ഫുൾ വോൾ മാർക്കറ്റ് കണ്ടിട്ട് വന്നു കേട്ടോ. ഇപ്പോ ഒരാള് ഭയങ്കര ബൊമ്മയിൽ കളിയാണ് കേട്ടോ അവിടെ. അപ്പൊ നമ്മള് വീണ്ടും വരെ കണ്ടിരിക്കുകയാണ് കേട്ടോ. വരെ ഓർമ്മയുണ്ടോ ഇവരുതെ നമുക്ക് നമ്മളെ കാണാൻ വേണ്ടിട്ട്. നിങ്ങള് ഇന്നലെ അല്ലേ എത്തിയത്? ഞങ്ങള് ഇന്നലെ, നമ്മള് രണ്ടുപേരും ഒരേ സമയത്താണ്. പക്ഷെ ഇവന്മാര് മണിപ്പൂരിൽ നിന്നൊക്കെ ഹിച്ചാക്കി ചെയ്തിട്ടൊക്കെയാണ് വന്നേക്കണ. അതിന്റെ കഥകളൊക്കെ പറയണം കേട്ടോ. ഇതിപ്പോ ഹിച്ചാക്കി നമ്മുടെ ഹിച്ചാക്കിന്നോമാട് കണ്ട ആകെ സങ്കടപ്പെടും എന്തായാലും. അപ്പൊ ഇവര് നമുക്ക് ഇപ്പൊ ഇങ്ങോട്ട് വരിക പറഞ്ഞപ്പോ നമ്മള് ഫുഡൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ അപ്പന്മാര് ബർഗറൊക്കെ മേടിച്ചിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് ചായയൊക്കെ കുടിച്ചു എന്തായാലും. ഇവർക്കും ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അപ്പൊ അവര് ഇന്ന് പോവാന്ന വിചാരി പറയണത്. നമ്മള് രണ്ടു മൂന്ന് ദിവസം പേര് ഉണ്ടാവുന്നൊക്കെ കരുതിയതാണ് നമ്മള് കോണ്ടാക്ട് ചെയ്യുമ്പോ. പക്ഷെ ഇല്ല, അവര് നിങ്ങൾ നാഗാലാൻഡൊക്കെ പോയില്ലേ? നാഗാലാൻഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇവര് നാഗാലാൻഡിനെ കുറിച്ചിട്ടൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നേ. പക്ഷെ ഇവന്മാര് വീഡിയോ ഒന്നും ഇൻസ്റ്റാഗ്രാമിൽ ഒന്നിലധികം ഇടുന്നൊന്നും കാണുന്നില്ല. പക്ഷെ ഒരേ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ള യാത്രയാണ്. നമ്മളെ പോലെ റിസ്ക് എടുക്കുന്നില്ല. അപ്പൊ ഇവര് കാണിച്ചു തന്നു മറ്റേ കോഹിമയിലൊക്കെ പോയി അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ഫോണിൽ കാണിച്ചു തന്നപ്പോ ഭയങ്കര അടിപൊളിയായിരുന്നു. എന്തായാലും ഇന്ന് തിരിക്കും ഉറപ്പാണോ? ഇന്നിപ്പോ ഇവര് തിരിക്കുന്നാണ് രണ്ടാളും പറയണത്. അരുണാചല് പോയിക്കോ, നമ്മുടെ കേരളീനും മേക്കൊക്കെ വൈകാതെ അവിടേക്ക് എത്തും. അപ്പൊ വല്ല വിട്ടോ, ചായ പിടിക്കാം എന്തായാലും. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു എന്താ പറയുക, മിസോറാമിലുള്ള ഒരു മിസോറാമിത്തെ ഒരു മാർക്കറ്റും അത് സാറ്റർഡേ മാർക്കറ്റ് അവിടുത്തെ കാഴ്ചകള് എല്ലാം ഒന്ന്. അതെ അതെ അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്ന വിചാരിക്കുന്നു. കാരണം കുറച്ച് അത്യാവശ്യം നല്ല ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ. മാർക്കറ്റ് ആണെങ്കിലും നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ അല്ല. നാടിനെ കുറ്റം പറയല്ലോ കേട്ടോ, നാട്ടിലത്തെ ഒരു അവരുടെ ഒരു ജീവിതശൈലി ഭയങ്കര വ്യത്യസ്തമാണ്. നമുക്ക് ഈ വന്ന കുറച്ച് നേരത്തിൽ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ തീർച്ചയായും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കുറച്ച് വ്യത്യസ്തതയുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം സെക്കൻഡ് ഹാൻഡ് ഒക്കെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. സെക്കൻഡ് ഹാൻഡ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞങ്ങള് പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, വെള്ളൊക്കെ നമ്മളത്തെ ഓൾ ഓപ്ഷൻ ഓപ്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഫാസ്റ്റ് എത്തും. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണണമായിരിക്കും. ബൈ ബൈ.